നമസ്കാരം, TravelOnceMore ഒരു പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ചേലാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. അതായത് കോതമംഗലം കഴിഞ്ഞിട്ട് നമ്മുടെ തട്ടേക്കാടൊക്കെ പോകുന്നില്ലേ, ആ തട്ടേക്കാടൊക്കെ പോകുന്ന ഒരു വഴിക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇതിന് മുമ്പുള്ള പീച്ചാട്ടുമല എന്ന് പറയുന്ന ഒരു ഹിൽ ടോപ്പിൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് അതിന് ശേഷം നേരെ പോകുന്ന വഴിയാണ്. അപ്പോൾ ഈ പീച്ചാട്ടുമലയുടെ വീഡിയോ, ആ ഒരു ഹിൽ ടോപ്പിൻ്റെ വീഡിയോ കാണാത്തവരുടെ മുകളിൽ ഒന്ന് ലിങ്ക് ഉണ്ട്, ഒന്ന് കയറി നോക്കിയോ. ഒരു നൈസ് പ്ലേസ് ആണ്, അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു അവിടുത്തെ ഒരു മോർണിംഗ് വൈബ്സ് ഒക്കെ. അപ്പോൾ ഇതിന് ശേഷം നമ്മളിപ്പം നേരെ പോകാൻ പോകുന്നത് ഭൂതത്താൻകെട്ടിലേക്കാണ്. അപ്പോൾ ഇപ്പം നേരെ പോയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകിച്ച് സ്ഥലങ്ങളൊന്നും എടുക്കുക എന്നുള്ളതല്ല. മഴ പെയ്യുന്നുണ്ട് ചെറുതായിട്ട്. അപ്പോൾ ഈ ഒരു മഴ, ആ കാട്ടിലെ മഴയൊന്ന് ഫീൽ ചെയ്യുക, ഒന്ന് വീഡിയോ എടുക്കുക, അങ്ങനെയുള്ള കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ. ചേലാട് നിന്ന് നേരെ പോകുന്ന വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തട്ടേക്കാട് ബേർഡ് സാങ്ച്വറി ഉണ്ടല്ലോ, അതായത് കുട്ടമ്പുഴ, പൂയംകുട്ടി, മണികണ്ഠഞ്ചാല, ആ വഴിയാണ്. ലെഫ്റ്റിലേക്ക് തിരിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകുന്നത് ഈ ഭൂതത്താൻകെട്ട് ഇടമലയാർ ആ ഒരു ഭാഗത്തേക്കാണ്. വടാട്ടുപാറ എന്ന് പറഞ്ഞാൽ ആ ഒരു വഴി കഴിഞ്ഞിട്ട് നേരെ ഇടമലയാർ ഭാഗത്തേക്കാണ് പോകുന്നത്. മഴ അങ്ങോട്ട് ശക്തമായിട്ടില്ല, ചെറുതായിട്ട് തൂളിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഈ യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കാണ്, ഒരു സോളോ ട്രിപ്പാണിത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഒരു എല്ലാ സ്വാതന്ത്ര്യവും ആസ്വദിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര ചെയ്യുന്നത്. GoPro എടുത്ത് ഞാനിത് ഈ രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ഫ്രണ്ടിലത്തെ കാഴ്ചകൾ നൈസായിട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ തന്നെ കിട്ടും. നമ്മളിപ്പോൾ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇവിടെ ഭൂതത്താൻകെട്ട് ഡാമിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു 20-25 ആളുകളെങ്കിലും സഞ്ചാരികൾ, ടൂറിസ്റ്റുകളെങ്കിലും ഉണ്ടായിരുന്ന ഈ ഒരു സ്ഥലത്ത് ഇപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു മനുഷ്യൻ പോലും ഇല്ല. ആകെയുള്ള ആളുകളെന്ന് പറയുന്നത് കുറച്ച് മീൻപിടുത്തക്കാർ മാത്രമാണ്. രണ്ട് മൂന്ന് ചേട്ടന്മാരിവിടെ മീൻ പിടിക്കുന്നുണ്ട്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം മീൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടോന്ന്. ചേട്ടാ, മീൻ കിട്ടിയോ? മീനുണ്ടോ? കിട്ടിയോ? വീശുവാണോ, വലയാണോ? ചൂണ്ടയിലല്ലേ? എന്ത് മീനൊക്കെയാ സാധാരണ? മറ്റേ വലിയ ചേറ്, അങ്ങനെയുള്ള വരാല്. ഈ ഒഴുക്കിൽ കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമല്ലേ അല്ലേ? എന്ത് മീനത്? 2-3 കിലോ ഉണ്ടല്ലേ? അത് കിലോ ഉണ്ടോ? ഇവിടെ നിന്ന് കിട്ടിയോ? എല്ലാ ദിവസവും വരാറുണ്ടോ? വീട്ടിലേക്ക് കൊണ്ടുപോകണോ, അതോ കറി വെക്കുവോ, അതോ വിൽക്കുവോ? നമ്മൾ ഭൂതത്താൻകെട്ടിൽ നിന്ന് പതുക്കെ വണ്ടി എടുക്കുകയാണ് മുമ്പോട്ട്. അതായത് ഇനിയിപ്പോൾ നമ്മൾ പോകുന്നത് നേരെ ഇടമലയ റൂട്ടിലേക്കാണ്, വടാട്ടുപാറ റൂട്ടിലേക്ക്. ഇവിടം തൊട്ട് അങ്ങോട്ട് കാടിൻ്റെ ഒരു യഥാർത്ഥ ഫീൽ അങ്ങ് തുടങ്ങുകയാണ്. നമ്മൾ ബൈക്കിന് പോകുന്നതായിരുന്നെങ്കിൽ പൊരിഞ്ഞ മഴയായിരിക്കും. ഇപ്പോൾ എന്തായാലും കാറിന് പോകുന്നതുകൊണ്ട് മഴയൊന്നുമില്ല. ഒരു മഴയും കൂടെ ഉണ്ടെങ്കിൽ ഈ കാടിൻ്റെ ഒരു ഫീൽ നമുക്ക് ശരിക്കുള്ളതൊന്ന് കിട്ടത്തുള്ളൂ. ഈ ഭൂതത്താൻകെട്ട് ഡാമിൻ്റെ പരിസരത്ത് ഇപ്പം നിലവിൽ ഈ അടുത്ത പ്രദേശത്തുള്ള കുറച്ച് ആളുകളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വരുന്നുള്ളൂ.
ഇവിടെ ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിൽ ആൾക്കാർ വന്നുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ ഈ ഒരു ക്വാറന്റൈൻ പ്രോബ്ലംസും ഒക്കെ ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ തൊട്ടടുത്ത് തന്നെ. അപ്പം ഇവിടെ നിന്ന് ഇനി അങ്ങോട്ട് നേരെ പോയിട്ടുണ്ടെങ്കിൽ ഫുള്ള് കാടാണ്. ഇവിടെ അത്യാവശ്യം ഫിഷിങ് താല്പര്യമുള്ള ആൾക്കാർക്ക് ഈ പോത്താങ്കെട്ടിൻ്റെ അവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടില്ലേ ആ ഒരു വാളാന്ന് പറഞ്ഞൊരു മീനെ കിട്ടിയേക്കുന്ന പുള്ളി ഇതുപോലെ തന്നെ 3-4 ദിവസങ്ങളായിട്ട് അടുപ്പിച്ച് പിടിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഫിഷിങ് താല്പര്യമുള്ള ആൾക്കാർക്ക് ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നൈസ് ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോസൊക്കെ യൂട്യൂബ് ചെയ്യുന്ന ഒരുപാട് മച്ചാന്മാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലൊരു സ്ഥലവും അതിൻ്റെ ഒപ്പം തന്നെ ഒരു നല്ല മീൻ കിട്ടാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഈ കാണുന്ന 2 റോഡില്ലേ, ഈ 2 റോഡ് വഴി നമുക്ക് വടാട്ടുപാറയ്ക്ക് പോകാൻ വേണ്ടി പറ്റും. സാധാരണ എല്ലാവരും ഈ റൈറ്റ് സൈഡിലെ ഈ നല്ല വഴിക്കാണ് പോകാറ്. ഞാൻ എന്തായാലും ഈ ഒരു ലെഫ്റ്റ് സൈഡ് വഴിക്കൊന്ന് പോകാമെന്ന് വിചാരിക്കുന്നത്. കാരണം കുറച്ചൊരു അഡ്വഞ്ചർ ഫീലും പിന്നെ കാടിൻ്റെ ഒരു യഥാർത്ഥ സ്വഭാവം നമുക്ക് ഈ ഒരു ലെഫ്റ്റ് സൈഡിലെ വഴി കൂടെ പോകുന്നതിനെ കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ വണ്ടി ലെഫ്റ്റിലേക്ക് തിരിക്കുന്നു. ഈ വഴി അധികം വണ്ടികളില്ലാത്തതുകൊണ്ട് നമുക്ക് ഈ ഒരു ശബ്ദങ്ങളില്ലാതെ തന്നെ കാടിൻ്റെ യഥാർത്ഥ ഫീൽ നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വഴി ചൂസ് ചെയ്തത്. ഈ വടാട്ടുപാറ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വഴി ഇടമലയാറിലേക്ക് പോകുന്ന ആ വഴി ബ്ലോക്ക് ചെയ്യുന്നുണ്ട്. അത് KSEB ആണ് ബ്ലോക്ക് ചെയ്തേക്കുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നൊരു 4-5 വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ സ്ഥിരമായിട്ട് ഈ വഴി വരുമായിരുന്നു ബൈക്കിന്, പ്രത്യേകിച്ചും മഴക്കാലത്ത്. കാടിൻ്റെ നടുവിലൂടെയുള്ള ഈ റോഡിൽ കൂടെ മഴക്കാലത്തുള്ളൊരു യാത്ര എന്ന് പറഞ്ഞാൽ, ബൈക്കിനുള്ള യാത്ര എന്ന് പറഞ്ഞാൽ വേറെ ലെവൽ യാത്രയാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഒരു സമയത്ത് വടാട്ടുപാറയിൽ നിന്ന് ഇടമലയാറിലേക്ക് റോഡ് ഓപ്പൺ ആയിരുന്നപ്പോൾ ആ റോഡെന്ന് പറഞ്ഞാൽ ഫുൾ ഫോറസ്റ്റാണ്. അങ്ങേ 2 സൈഡ് പക്ക ഡീപ്പ് ഫോറസ്റ്റാണ്. ഇടയ്ക്ക് ചില സമയങ്ങളിൽ ആനയും അതുപോലെ മറ്റു മൃഗങ്ങളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അന്നത്തെ ആ ഒരു പോക്കൊക്കെ ഇപ്പോൾ ശരിക്കും മിസ് ചെയ്യുകയാണ്. കാരണം ഇപ്പോൾ അത് ബ്ലോക്ക് ചെയ്തേക്കുന്നതുകൊണ്ട്. ഇടമല ഡാമിൻ്റെ ആ ഒരു ഭാഗത്ത് ഒരു കടയുണ്ടായിരുന്നു, ഒരു ചെറിയൊരു ചായക്കട. ഗോപാലെന്നോ അങ്ങനെ എന്തോ മറ്റോ ആണ് ചേട്ടൻ്റെ പേര്. അപ്പോൾ ആ ചേട്ടൻ്റെ കടയിൽ പോയിട്ട് അവിടുന്ന് മഴയത്ത് അവിടെ ഇരുന്നുകൊണ്ട്, ചെറിയൊരു കടയാണ്, അടിവെഞ്ചിലൊക്കെ ഇരുന്നിട്ട് നമ്മൾ കട്ടൻ ചായയും മുട്ട പുഴുങ്ങി ഇതൊക്കെ ഒരുപാട് കഴിച്ചിട്ടുണ്ട് ഡാമിൻ്റെ ആ ഒരു വ്യൂ കണ്ടിട്ട്. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര ഒരു ഫീലായിരുന്നു. അപ്പോൾ ആ സമയത്ത് അങ്ങോട്ട് ഈ വടാട്ടുപാറയിൽ നിന്ന് ഇടമലയാറിന് പോയ ആളുകൾക്ക് ആ ഒരു ഫീല് കൃത്യമായിട്ട് അറിയാം. അതൊന്നും ഇനിയിപ്പോൾ തിരിച്ചു കിട്ടുമെന്ന് അറിയില്ല. ഇതുപോലുള്ള ഒരുപാട് പ്രദേശങ്ങൾ ഇപ്പം പല റെസ്ട്രിക്ഷൻ്റെ പുറത്ത് ഇങ്ങനെ ബ്ലോക്ക് ചെയ്തേക്കുവാണ്. പലതും നമുക്ക് മിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തിരിഞ്ഞ വഴിയില്ലേ, ആ തിരിഞ്ഞ വഴി നേരെ കിടക്കുന്ന ഇടമലയാറിനാണ്. ഇപ്പൊ അങ്ങോട്ട് പോകാൻ പാടില്ല, അവിടെ ബ്ലോക്ക് ചെയ്തേക്കാണ്. നമ്മൾ അതുകൊണ്ട് ചക്കിമേട് എന്ന് പറഞ്ഞ ഈ ചെറു ഗ്രാമത്തിന്റെ അവിടുന്ന് റൈറ്റിലേക്ക് തിരിഞ്ഞിട്ട് ആ ഒരു കോൺക്രീറ്റ് വഴി കൂടെയാണ് വടാട്ടുപാറയ്ക്ക് പോകുന്ന വഴിക്ക് ഇതുണ്ടോ, ഇത് ഫെൻസിംഗ് ആണ്. ഫെൻസിംഗ് എന്ന് പറഞ്ഞാൽ പഞ്ചാബിൽ നിന്ന് സിംഗ് ഒന്നുമല്ല. ഈ ഫോറസ്റ്റുകാര് നാട്ടുപ്രദേശത്തേക്ക്, ആളുകൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് കാട്ടുമൃഗങ്ങൾ കയറാതിരിക്കാൻ വേണ്ടി, മെയിൻലി ആനയാണ് ഉദ്ദേശിക്കുന്നത്. ആന കയറാതിരിക്കാൻ വേണ്ടിയിട്ട് വലിച്ചേക്കുന്ന ചെറിയ ഇലക്ട്രിക് കമ്പികളാണ്. അപ്പോൾ വനപ്രദേശങ്ങളോട് അടുത്ത് കിടക്കുന്ന ഗ്രാമങ്ങളിലെല്ലാം നമുക്കിത് കാണാൻ പറ്റും. അപ്പൊ ഇവിടെ ഇത് വെച്ചേക്കുന്നതിന്റെ അർത്ഥം മനസ്സിലായല്ലോ, നല്ലൊരു ആനയുടെ ശല്യമുണ്ട്. ഇവിടം വരെയാണ് നമുക്ക് വരാനുള്ള ഒരു പെർമിഷൻ ഉള്ളത്. ഇപ്പൊ നേരെ ഇപ്പൊ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇനിയിപ്പോ നമ്മള് പുഴയുടെ ഈ ഒരു ഇടമലയാർ ആ ആറിന്റെ ഒരു ഭംഗി കാണുന്ന ഒരു പോയിന്റ് ഉണ്ട്. അപ്പൊ അവിടെ ഒന്ന് കേറിയിട്ട് നേരെ വടാട്ടുപാറയ്ക്ക് പോകാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇടമലയാർ ഡാമിൻ്റെ അങ്ങേ വശമാണ് ഈ അതിരപ്പള്ളി വാഴച്ചാലൊക്കെ വരുന്നത്, മലക്കപ്പാറയൊക്കെ വരുന്നത്. പിന്നെ ഈ ഒരു ഇപ്പുറ സൈഡ് എന്ന് പറയുമ്പോൾ അങ്ങ് മൂന്നാർ ആ ഒരു മേഖലയിൽ തുടങ്ങുന്നൊരു വനമാണിത്. കൊതിപ്പിച്ച് അവസാനം മഴ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ശക്തമായ മഴയൊന്നും ആയിട്ടില്ല, ചെറുതായിട്ട് മഴത്തുള്ളിൽ ഇങ്ങനെ വീണ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അകലെ ഈ കാടുകളിൽ മഴ വീഴുന്നതിന്റെ സൗണ്ട് നമുക്ക് ഇവിടെ നിന്ന് കേൾക്കാം. യാതൊരു വിധത്തിലുള്ള ആർട്ടിഫിഷ്യൽ സൗണ്ടും ഇല്ലാതെ, വണ്ടികളുടെ ശബ്ദമില്ലാതെ, മറ്റാളുകളുടെ ശബ്ദമില്ലാതെ, കാട്ടിലെ ശബ്ദം മാത്രമായിട്ട് ഈ പെയ്യുന്ന മഴയുടെ ശബ്ദവും ചീവീടും കിളികളും അതിൻ്റെതായ ഒരു ശബ്ദമൊക്കെ, ആ ഒരു ശബ്ദങ്ങളെ കേട്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോണ്ടല്ലോ വല്ലാത്തൊരു ഫീലാണ്. അപ്പം നമ്മുടെയൊക്കെ ഒരു ലൈഫിൽ ഇതുപോലുള്ള വനയാത്രകൾ നമ്മൾ നടത്തിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സോളോ നടത്തിയിട്ടുണ്ടെങ്കിൽ, മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരു പ്രത്യേക റിഫ്രഷ്മെന്റ് നമുക്ക് കിട്ടും. അത് മറ്റേത് യാത്ര നടത്തിയാലും ആ ഒരു ഫീൽ നമുക്ക്, ആ ഒരു സുഖം നമുക്ക് കിട്ടുന്നില്ല, ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് കിട്ടും. ഞാൻ കുടയൊക്കെ ആയിട്ടാണ് ഇറങ്ങി വന്നേക്കുന്നത്. അപ്പോൾ ഇനി മഴ പെയ്താലും വേറെ സീനൊന്നുമില്ല, ഇവിടെ തന്നെ നിൽക്കും. ആ ഒരു ഭാഗമാണ് ഇടമലയാർ ഡാം. ആ മല കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടമലയാർ ഡാമാണ്. ഒരു മനുഷ്യൻ പോലും കേട്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ പുഴയുടെ അങ്ങേ വശമില്ലേ, ആ ഒരു ഭാഗം കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും പക്ക ഡീപ്പ് ഫോറസ്റ്റ് ആണ്. അതായത് കയറി പോകാൻ പോലും ബുദ്ധിമുട്ടുള്ള ടൈപ്പ് ഡീപ്പ് ഫോറസ്റ്റ് ആണ്. ഈ ഒരു കാടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിവിടെ കിങ് കോബ്ര ഉൾപ്പെടെ ഒരുപാട് വിഷപ്പാമ്പുള്ളൊരു വനമേഖലയാണിത്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സൂക്ഷിക്കണം നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ. മഴ എന്നൊക്കെ പറഞ്ഞാൽ നല്ല പൊളവളപ്പം മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു മഴ ആസ്വദിക്കാൻ വേണ്ടി വന്നു. വലിയൊരു മഴ തന്നെയാണ് ഇപ്പം കിട്ടിയിരിക്കുന്നത്. അതും ഇവിടെ ഇങ്ങനെ നിന്ന് മഴ കൊള്ളുമ്പോൾ പ്രത്യേക സുഖമാണ്. ചുറ്റും കാണാം, ചുറ്റും പച്ചപ്പ് മാത്രം. ആ പച്ചപ്പിനിടയിൽ ഇങ്ങനെ മഴ ഇങ്ങനെ നൂല് പോലെ ഇങ്ങനെ പെയ്തിറങ്ങുക. ഇവിടെ വരുന്ന വഴിക്കുള്ള ഫോറസ്റ്റ് ഓഫീസിന് മുമ്പിലേ രണ്ട് വലിയ മയിലുകൾ. വിഷ്വൽ അത്ര പോരാ, പക്ഷെ അടുത്ത് നിന്ന് കാണാനുള്ള ഒരു ഓപ്ഷൻ ഇല്ല. നമ്മളിലാണെങ്കിൽ സൂം ലെൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല.
അപ്പൊ നമ്മൾ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു മഴയാത്ര, ഈ ഒരു ഭൂതത്താങ്കെട്ട് ഇടമലയാർ വടാട്ടുപാറ റോഡിലൂടെയുള്ള ഈ ഒരു മഴയാത്ര വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഈ ഒരു വഴി വരാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പൊ ആ ഒരു വഴിയുടെ ഭംഗിയും ഇവിടെ വന്നാലുള്ള എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഒന്ന് അറിയാൻ സാധിക്കട്ടെ. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന സുഹൃത്തുക്കള് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന കൂടെ തന്നെ തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ചാനലിൽ വരുന്ന പുതിയ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരും. അപ്പൊ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.